ഈ വീടിനടുത്ത് ഒരാളുണ്ട്. പുള്ളി ഇതുപോലൊരു ആത്മഹത്യാ ക്രൈസ് ഉള്ള ആളാണ്. എൻ്റെ വീടിനടുത്തുള്ളത്. ഇടക്കിടയ്ക്ക് കേൾക്കാം, പുള്ളി ഗോപൻ ആത്മഹത്യ നോക്കിയല്ലോ, പിന്നെയും കൊണ്ടുപോകും. പക്ഷെ ഇവൻ ചാവൂല. അതിവരുടെ ഭയങ്കര അടവ്. ഇതൊരു ഭീഷണിയുടെ അടവായിട്ടാണ് ഇവൻ ചെയ്യുന്നത്. മാത്രമല്ല പുള്ളി പരമ്പരാഗത കള്ളുകൂടിയനാണ്. പരമ്പരാഗത കള്ളുകൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ കുടിച്ചാലും ആരും കാണിക്കാത്ത രീതിയിൽ ഈ കഞ്ഞി പിള്ളേർക്ക് കുടിക്കാനുണ്ടാക്കിയ ചോറെടുത്ത് കളയുക, കലം ചവിട്ടി പൊട്ടിക്കുക, പിള്ളേരുടെ സ്കൂളിൻ്റെ ബുക്കൊക്കെ എടുത്ത് എറിഞ്ഞ് കളയുക, ഇങ്ങനെയൊക്കെ ഉള്ള വളരെ അങ്ങനെയൊക്കെ ഉള്ളൊരു കള്ളുകൂടി. സിനിമയിലൊക്കെ മാത്രം, ഇപ്പം സിനിമയിൽ പോലും ഇല്ല അങ്ങനത്തെ കള്ളുകൂടിയന്മാർ. അങ്ങനത്തെ കള്ളുകൂടിയാണ്. അപ്പോൾ പുള്ളി ഒരു ദിവസം കിണറ്റി വീണു എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാം കൂടെ പുള്ളി ആത്മഹത്യ ചെയ്തതാണോ എന്താ ചാടി എന്തിനാ ചാടി നടത്തില്ലെന്ന് ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം പുള്ളി കിണറ്റി വീണിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഈ പുള്ളിയുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ എപ്പോഴും കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാര്യ കോരി വെച്ച വെള്ളം എടുത്ത് തിരിച്ച് കിണറ്റിലേക്ക് ഒഴിച്ച് കളയും. അതാ പുള്ളിയുടെ മെയിൻ ഐറ്റം. വലിയ ചെരുവത്തിൽ കോരി വെച്ച വെള്ളം ഉണ്ടാവില്ല, ഇതെടുത്ത് കിണറ്റിലേക്ക് ഒഴിക്കുന്ന ആളാണ് പുള്ളി. അപ്പോൾ പുള്ളി പോയിട്ടുണ്ട്, ചെരുവം കാണാനില്ല. അങ്ങനെ എന്താ അന്വേഷിച്ചപ്പോൾ വെച്ച് കഴിഞ്ഞാൽ പുള്ളി കോരി വെച്ച ഒരു ചെരുവം വെള്ളം എടുത്ത് തിരിച്ച് കിണറ്റിലേക്ക് ഇട്ടതാ. പക്ഷെ പുള്ളി പിടിവിടുന്നതിൻ്റെ ടൈമിങ് പോയി. ആ ചെരുവത്തിൻ്റെ കൂടെ പുള്ളിയും കൂടെ കിണറ്റിൽ പോയതാ. എന്നിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തിനെ കയറ് കെട്ടി ഇറക്കി. പിന്നെ താഴെ നിന്ന് എന്തൊക്കെയോ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നത്. ഞാൻ കിണറ്റിനകത്ത് ഇരുട്ടാ, ഒന്നും കാണാൻ പോയി. കയറി പോയവനായിട്ട് കയറൊക്കെ കുലുങ്ങുന്നുണ്ട്, ഈ ചൂണ്ട കൊത്തിയ പോലെ. കുറച്ച് കഴിഞ്ഞിട്ട് വലിച്ചോ വലിച്ചോ എന്ന് തിരിച്ച് മോളി വന്നപ്പോൾ ഇറങ്ങിയ ആൾ മാത്രം ഒറ്റയ്ക്ക് കയറി വന്നേക്കോ, ഇവിടെ ഇച്ചിരി ചോരയുണ്ട്. ഞാൻ എന്തായി? അന്ന് അവിടെ കിടന്ന് ചാവട്ടെ. ഞാൻ എന്തു പറ്റി? കിണറ്റിൻ്റെ അടിയിൽ ചെന്നപ്പോൾ അവനെ അമ്മയ്ക്ക് വിളിച്ചെന്ന്. രക്ഷിക്കാൻ ചെന്ന ആളെ കിണറ്റിൻ്റെ അടിയിൽ നിന്ന് അമ്മയ്ക്ക് വിളിച്ചിട്ട് കിണറ്റിൽ തന്നെ കിടക്കുക ഈ പുള്ളി ചാകാൻ വേണ്ടിയിട്ട്.